നന്നായി നന്നായി. എന്താടാ മിനി ഇവിടെ ഇല്ല. നിനക്ക് ഇറങ്ങാൻ കിട്ടില്ലടാ. ഞാനിപ്പോ ചെരുപ്പിട്ടാ മതിയല്ലോ, ഇറങ്ങിക്കൊണ്ട് വരുമല്ലോ. നീ പറന്നുണ്ട് ഇറങ്ങാനേ കിട്ടില്ല പാവം കുട്ടി. അതാപ്പീട്ടോടെ തുടയ്ക്കാൻ തുണി കൈവച്ചിട്ട് നടക്കണം. അതിന്റെ കൊല്ലണം പറയണോള്. നീ എന്തിനും ഇങ്ങനെ വിളിക്കണേ? അവക്കൊരു പഠിക്കാൻ നേരം ഉണ്ടോ നിന്റെ കൊണ്ട്? എവിടേക്കാ ഇറങ്ങണ്? എവിടേക്കാണ്ട ഇറങ്ങണ്ട്? കണ്ടോ എന്താ ചെയ്ത്? എന്താ ചെയ്തെന്ന് ഇനി ചെയ്യോ? കളച്ചക്കനാണ്. നാക്ക് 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 പൊളിയില്ലേ? ഇനി അതിന് ആശുപത്രി കൊണ്ടുപോകണം. ഒറ്റ അടിയാണ്. ഇനി ചെയ്യോ? ഇതൊക്കെ കൈയും കാലും പൊളിയട്ടെ. മടി കൊത്താവുന്ന കഴിഞ്ഞ് താഴെ ഒന്ന് പാമ്പ് കയറ്റി വരുന്നത്. പോ അവിടുന്ന്. അവളെന്ത് ചെയ്താലും കുഴപ്പമില്ല. ഞാനെന്തും ചെയ്തോളാം നിന്നെ. അവളല്ലേ തല്ലി? അവളല്ലേ തല്ലി? വേണോ? ഞാൻ കൊന്നു. ഒരു കാട്ട് കൈ കാട്ടറ കൈ കാട്ടറ. നിങ്ങൾ വെറുതെ അതിനെ ചെറുത് കൊടുത്ത് വലുത് വാങ്ങി നിൽക്കണ്ട. നാക്ക് കേടുവരും ചെക്ക. നാക്ക് കേടി വരും. നാക്ക് കേടി വരില്ലേ? നാക്ക് കേടി വരില്ലേ? നാക്ക് കേടി വരില്ലേ? നോക്ക് കേടി വരില്ലേ? എത്ര ചീത്ത പറഞ്ഞാൻ പോയി തല്ലിടന്നെ അവള്. എന്റെ അമ്മ ഞാൻ അങ്ങനെ തല്ലി പറഞ്ഞ അവൻ എന്റെ അടുത്ത് സ്നേഹിക്കും എന്നെ. കാട്ടി തല്ലട്ടെ. അവൻ തെറ്റിയത് എന്റെ അടുത്ത് ഒട്ടിക്കൊണ്ട് വരുന്നുണ്ടാ. കുളിക്കണ്ടേ? എന്താ താത്തമ്മന് നോക്ക്. അമ്മോ എന്താ ഇത്? ആ ബുക്കിനെ കൊണ്ട് വരുമോ ഇങ്ങോട്ട്? നിക്ക്. കളിച്ച അതിന് മേലെ കയറിയിരുന്നിട്ട് ഒന്നും ചെയ്യില്ല. എന്നിട്ട് എന്ത് വേണം ചെയ്യാൻ? തല്ലേ കൊക്ക് ഇല്ല. നശിപ്പിച്ചില്ലടാ നീ. നശിപ്പിച്ചു. ഇനി ഇതും കൂടി പൊട്ടിക്ക. ഇതും കൂടി ഉള്ളു ഈ വീട്ടില് ബാക്കി പൊട്ടിക്കാൻ. അതിന് എന്റെ പ്രായമില്ലവാ. എന്റെ പ്രായം അതിനെ കാട്ടിലും കുറവാണ്. അത്ര ഞാൻ ജനിച്ചതിന് കുറച്ച് കഴിഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. പെയിന്റ് ചെരുപ്പ് കണ്ട റെഡ്മിക്ക് ഒരുതരം വട്ടാണ്. കണ്ടോ ഈ റെഡ് ചെരുപ്പ് കാണാൻ പറ്റില്ല. ഞാൻ ഇട്ട ഏത് റെഡ് ചെരുപ്പും ഇടാൻ പറ്റില്ല അവൻ്റെ മുമ്പിൽ. ഇട്ട് കഴിഞ്ഞാൽ അവൻ ഒരുതരം പിരിവട്ട പോലെ കാണിക്കും. ഓട്ടിച്ചിട്ട് കൊത്തുകയും ചെയ്യും. ആ ചെരുപ്പിൻ്റെ വട്ടത്തിൽ തന്നെ നിന്നോളും. അവൻ കാണാൻ വേണ്ടി വരികയാണ് റോക്കി. ഇവൻ എന്താ ചെയ്യണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ ഇവൻ ഇങ്ങനെ വട്ടം വട്ടം കളിക്കുകയാണ്. ഈ ചെരുപ്പിൻ്റെ വട്ടം വട്ടം റിവേഴ്സാണ് അത്. റോക്കി നോക്കാൻ വരികയാണ് ഇവൻ കളിക്കുന്നത്. കണ്ടോ? അയ്യോ ഭയങ്കര രസമാണ് റെഡ്മി ചെരുപ്പ്. കാല് നല്ല തണുപ്പല്ലേ പറഞ്ഞ് കാല് ചെരുപ്പിടാൻ പറ്റുന്നില്ല വീട്ടിൽ. ആ ചെരുപ്പിൻ്റെ ബാക്ക് പൊട്ടിയിരിക്കുന്നത് നായി കടിച്ച് വലിച്ചതാണ്.
ഫുള്ള് പെയിൻറ്റിങ് പണിയായ കാരണം ഒരേ പണിയാണ്. വീട്ടിൽ കുറച്ച് പെയിൻറ്റ് അവിടെ ഇവിടെയൊക്കെ തന്നെ അടിക്കണുള്ളൂ, പാച്ച് വർക്ക്. എന്നാലും വീട്ടിൽ ഒരേ പണി. ഒരാൾ കമൻ്റ് ഇട്ടിരിക്കുന്നു, ചോളം എങ്ങനെയാണ് കൃഷി ചെയ്യാന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കും മുത്തേ. നല്ല മൂത്ത വിത്ത് കിട്ടും, ചോളത്തിൻ്റെ വിത്ത്. ആ വിത്ത് എടുത്തിട്ട് ഇത്തിരി വളക്കൂറുള്ള മണ്ണ് ചട്ടികളിൽ നിറയ്ക്കുക. എന്നിട്ട് ഈ 2 വിത്ത് വെച്ചിട്ട് ഇടുക. അപ്പോൾ 4 ദിവസം കഴിയുമ്പോൾ മുള വരും. മുള വരുമ്പോൾ കുറച്ച് ഒരു പേരിൽ നീളാവുന്ന സമയത്ത് കുറച്ച് കമ്പോസ്റ്റ് വളം ഇട്ട് കൊടുക്കുക. അത് എന്നിട്ട് ചോളം ഒരു 4 മാസം ആകുമ്പോഴേക്കും നമുക്ക് 4 മാസം ഒന്നും ആവണ്ട, 3 മാസമൊക്കെ ആകുമ്പോഴേക്കും കായായി പറിക്കാനാവും. അത്രേ ഉള്ളൂ, പെട്ടെന്ന് അല്ലേ മുത്തേ പെണ്ണ്. ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നു, ചോളം എങ്ങനെയാണ് കൃഷി ചെയ്യാന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കും മുത്തേ. നല്ല മൂത്ത വിത്ത് കിട്ടും, ചോളത്തിന്റെ വിത്ത്. എവിടെ പോയി ആടുമാ ആന്റി? ഓ എവിടെ പോയി അമ്മ? നമുക്ക് വീട് എന്താ ചോദിച്ചപ്പോ അറിയില്ല. അമ്മ നിങ്ങൾ അടിച്ചു വന്നാൽ ഞാൻ തുടക്കാം. കൈ വിട്ടാ അതിന്റെ കാറ്റ് എവിടെ പോയി? അതാണ് ഇഷ്ടം ചോദിക്കാൻ. എവിടെ പോ വിളി കേക്കമ്മ. ഓ വഞ്ഞൂട്ടാ കുഞ്ഞുമാ. കടിക്കാൻ തോന്നുന്നു. നീ തട്ടാൻ തുടങ്ങിയില്ലേ?